ഹായ് ഗൈസ്, വീക്കെൻഡ് എസ്കേപ്പ് പ്ലാൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ മുത്തത്തി എന്തായാലും ലിസ്റ്റിൽ ആഡ് ചെയ്യണം. നോ സിറ്റി നോയ്സ്, നോ ട്രാഫിക്, ജസ്റ്റ് സൗണ്ട് ഓഫ് നാച്ചുർ. വെൽക്കം ടു മുത്തത്തി. ബാംഗ്ലൂരിന് അടുത്തുള്ള ഈ ഫോറസ്റ്റ് ഡെസ്റ്റിനേഷൻ അഡ്വഞ്ചറും സമാധാനവും ഒരുമിച്ച് തരുന്ന ഒരു ഹിഡൻ ജെമ്മാണ്. എവറി ടൈം ഫീൽ ക്ലോസർ ടു നാച്ചുർ. നാച്ചുർ ലവേഴ്സിന് ഇതൊരു മസ്റ്റ് വിസിറ്റ് ഡെസ്റ്റിനേഷനാണ്. ബാംഗ്ലൂരിൻ്റെ ബിസി ലൈഫിൽ നിന്ന് മാറി ഫോറസ്റ്റിൻ്റെ സൈലൻസും കാവേരിയുടെ ബ്യൂട്ടിയും എൻജോയ് ചെയ്യാൻ പറ്റുന്ന പെർഫെക്റ്റ് പ്ലേസ് ആണിത്. കാവേരി റിവറിൻ്റെ സൈഡിലുള്ള ഈ ഫോറസ്റ്റ് ഏരിയ, ഗ്രീനറി, പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ, വൈൽഡ് ലൈഫ് എക്സ്പീരിയൻസ് എല്ലാം ഒരുമിച്ച് കിട്ടുന്ന ഒരു പ്ലേസ് ആണിത്. ഈ ഫോറസ്റ്റിലെ ഓരോ റോഡും അഡ്വഞ്ചറാണ്. നാച്ചുറിനെ സ്നേഹിക്കുന്നവർക്ക് ഇതൊരു സ്പെഷ്യൽ പ്ലേസ് ആണ്. സിമ്പിൾ ലൈഫ് ജീവിക്കുന്ന നാട്ടുകാർ, അവരുടെ ഹോസ്പിറ്റാലിറ്റി, പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ എല്ലാം ഈ പ്ലേസിനെ കൂടുതൽ സ്പെഷ്യലാക്കുന്നു. നാച്ചുറും വില്ലേജ് കൾച്ചറും ഒരുമിച്ച് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് മുത്തത്തി. Hope you enjoyed this journey. Next adventure will come.